ആൻഡ്സ് ഞാൻ രജി മാസ്റ്റർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വീട്ടിൽ ഷോ കേസിലൊക്കെ വെക്കാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു ഷോ സാധനമാണ്. അതായത് കുറച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ്, ചെറിയൊരു പ്ലാസ്റ്റിക് ട്യൂബ്, കുറച്ച് പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണണം. ഇതുപോലുള്ള ഷോ സാധനങ്ങൾ നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഈ ഷോ സാധനം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് ഒരു പാക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്. ആദ്യമായി പാക്കറ്റ് മുറിച്ച് പൗഡർ ഒരു പാത്രത്തിൽ ഇടണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കുഴമ്പ് രൂപത്തിലാക്കണം. അടുത്തതായി ഇതുപോലുള്ള ഒരു പരന്ന പ്ലാസ്റ്റിക് പാത്രം, 25 സെൻറ്റിമീറ്റർ നീളമുള്ള 1/2 ഇഞ്ച് പ്ലാസ്റ്റിക് ട്യൂബ്, ചെറിയ കമ്പി കഷ്ണം എന്നിവയാണ് വേണ്ടത്. ആദ്യം ഈ കമ്പി കഷ്ണം ട്യൂബിൻ്റെ ഉള്ളിലിട്ട് അടിഭാഗത്ത് ചെറിയൊരു PVC പൈപ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കണം. ഇത് ട്യൂബിൻ്റെ അടിഭാഗം സ്ട്രോങ് ആയി നിൽക്കാനാണ്. ഇനി ട്യൂബ് ഇതുപോലെ വളച്ച് പാത്രത്തിൽ വെച്ച് നോക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ഓയില് പാത്രത്തിൽ ഒഴിക്കലാണ്. വെളിച്ചെണ്ണയോ മറ്റേതെങ്കിലും ഓയിലായാലും മതി. ഒരു ബ്രഷ് എടുത്ത് ഓയിൽ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനി നമ്മുടെ മിശ്രിതം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പകുതി ഒഴിച്ചതിന് ശേഷം ഇതിൽ ഏതാനും ഈർക്കിൽ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ ഇതിന് നല്ല ഉറപ്പുണ്ടാകും. ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മിശ്രിതവും ഒഴിച്ചു കൊടുക്കണം. ഒരറ്റത്ത് ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക് ട്യൂബ് താഴ്ത്തി വെക്കണം. ഇനി നമ്മുടെ വലിയ ട്യൂബ് ഇതുപോലെ ഇറക്കി വെക്കണം. ബാക്കിയുള്ള മിശ്രിതം കൂടി ഒഴിച്ച് മുകൾ ഭാഗം സിമെൻറ്റ് കത്തി കൊണ്ട് മിനുസപ്പെടുത്തണം. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഉറച്ച് സെറ്റായിക്കൊള്ളും. അതുപോലെ നമ്മൾ മറ്റൊരൈറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനായി ചെറിയൊരു പ്ലാസ്റ്റിക് കപ്പ് എടുക്കണം. ഒപ്പം 40 സെൻറ്റിമീറ്റർ നീളമുള്ള കമ്പി കഷ്ണവും ഇത്രയും തന്നെ നീളമുള്ള ചെറിയൊരു വാട്ടർ ട്യൂബും വേണം. കമ്പി കഷ്ണം വാട്ടർ ട്യൂബിൽ കടത്തി വെച്ച് വളച്ച് ഇതുപോലെ ഷേപ്പ് ഉണ്ടാക്കണം. അടിയിൽ ഉറപ്പിനായി സ്കെച്ച് പെന്നിൻ്റെ പീസ് കയറ്റി വെക്കണം. ഇനി പാത്രത്തിൽ കുറച്ച് ഓയിലെടുത്ത് ബ്രഷ് കൊണ്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് മിശ്രിതം പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ മധ്യത്തിലായി പ്ലാസ്റ്റിക് ട്യൂബ് ഇറക്കി വെക്കണം. അപ്പോൾ നമ്മുടെ 2 ഐറ്റവും റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് ഒരു പഴയ പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് 4 സെൻറ്റിമീറ്റർ വീതിയിൽ റൗണ്ടായി മുറിച്ചെടുക്കണം. പ്ലാസ്റ്റിക് ഷീറ്റിൽ 3/4 ഭാഗം ഇതുപോലെ കത്രിക കൊണ്ട് ചെറുതായി മുറിക്കണം. ഇനി അതിനെ 5 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് പീസാക്കണം. ഇങ്ങനെ ഒരു 15 പീസ് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പീസ് എടുത്ത് ഇതുപോലെ ചുരുട്ടിയെടുക്കണം. അറ്റം 1 കഷ്ണം സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് വലിയണം.
വരിഞ്ഞതിന് ശേഷം മുറിച്ച ഭാഗം ഇതളുകളായി വളച്ചെടുക്കണം. അതുപോലെ മുഴുവൻ പീസും വളച്ചെടുക്കണം. മുറിച്ചിട്ടത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇനി ഇതിൽ പച്ച പെയിൻ്റ് അടിച്ചു കൊടുക്കണം. പെയിൻ്റ് കയ്യിൽ പറ്റാതിരിക്കാൻ അറ്റത്ത് ചെറിയൊരു കമ്പ് ഉറപ്പിച്ചാൽ മതി. ഇനി നമ്മുടെ പരന്ന പാത്രം എടുക്കണം. അതിൻ്റെ ട്യൂബിൽ നേരിയ ഇലക്ട്രിക് വയർ സൂപ്പർ ഗ്ലൂ ഇട്ട് ഇതുപോലെ വരിഞ്ഞു കൊടുക്കണം. അതുപോലെ ഇതിനും വയർ സൂപ്പർ ഗ്ലൂ ഇട്ട് വരിഞ്ഞു കൊടുക്കണം. ഇനിയാണ് പണി. പാത്രത്തിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയ രൂപം പൊട്ടാതെ പുറത്തെടുക്കണം. അതിനായി സൈഡൊക്കെ സാവധാനം ഒന്ന് തട്ടിക്കൊടുക്കണം. വാ, വളരെ ഈസിയായി പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ആയിട്ടുണ്ട്. സൈഡൊക്കെ സാൻഡ് പേപ്പർ ഇട്ടൊന്ന് ഉരച്ച് വൃത്തിയാക്കണം. അതുപോലെ ഇതും പാത്രത്തിൽ നിന്നും പുറത്തെടുക്കണം. അതിനും കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, നല്ല സ്ട്രോങ് ആണ്. ഇനി നമുക്ക് പെയിന്റിംഗ് ജോലി തുടങ്ങാം. ഈ ട്യൂബിന് ഡാർക്ക് ബ്രൗൺ കളർ കൊടുക്കണം. രണ്ട് ട്യൂബും അതുപോലെ പെയിൻ്റ് ചെയ്യണം. ഇനി അടിഭാഗം വൈറ്റ് പെയിൻ്റ് നൽകണം. അടുത്ത സ്റ്റെപ്പ്, നേരത്തെ പെയിൻ്റ് ചെയ്ത പച്ച ഇലകൾ സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ച് ഇതുപോലെ ഒട്ടിക്കണം. അതുപോലെ ഇതിനും ഒട്ടിച്ചു കൊടുക്കണം. വാ, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
വളരെ മനോഹരമായിട്ടില്ലേ? വെറും 50 രൂപ 500 രൂപയുടെ മതിപ്പ്. ഏതോ ഒരു അപൂർവ മരം പോലെയില്ലേ ഇത്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും അടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും